ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു വെസിറ്റേൽ മൈ ഡ്രീം വേൾഡ്. ഞാൻ നിങ്ങളുടെ ജിഷ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്കെച്ച് ബുക്കിൻ്റെ അൺബോക്സിങ്ങുമായിട്ടാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് ഡ്രോയിങ് ബുക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പാക്കിംഗ് ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ്. ബുക്കൊക്കെ ഒരു കേടുപാടും കൂടാതെ തന്നെ എത്തിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ സെറ്റ് ഓഫ് 2 A3 സൈസിലെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ ഓഫർ ഉണ്ടായിരുന്നു 40%. ഞാൻ 102 രൂപയ്ക്കാണ് ഇത് മേടിച്ചിട്ടുള്ളത്. പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മേടിക്കാനായിട്ട് പറ്റും. ബുക്കിൻ്റെ സൈസ് A3 ആണ്. സ്പൈറൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ പേജസ് എന്ന് പറയുമ്പോൾ 36 പേജാണ് അവർ നമുക്ക് പറഞ്ഞിട്ടുള്ളത്. നമ്മളത് സൈസ് സെൻറ്റിമീറ്ററിൽ എടുക്കുവാണെങ്കിൽ 29x42 സെൻറ്റിമീറ്റർ ആണ്. ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ കൂടുതൽ വെറൈറ്റി, ക്രിയേറ്റീവ്, അടിപൊളി ക്രാഫ്റ്റ്സ് ആൻഡ് സ്റ്റിച്ചിങ് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ബുക്കിന് കേടുപാടുകളൊന്നും പറ്റാതെ തന്നെ അവർ നല്ല രീതിയിൽ കവർ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് 2 ബുക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ബൈൻഡിങ് ഒക്കെ നല്ല ബൈൻഡിങ് തന്നെയാണ്. അതിലെ പേപ്പറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ 100 GSM പേപ്പറാണ്. നമ്മൾ ഡ്രോയിങ് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ബുക്കാണിത്. കുറഞ്ഞ പ്രൈസിൽ തന്നെ നമുക്കത് കിട്ടുന്നുണ്ട്. അതിലവർ പ്രിൻ്റ് ചെയ്തിട്ടുള്ള വാല്യൂ എന്ന് പറയുമ്പോൾ 95 രൂപയാണ്, 95 റുപ്പീസാണ്. പക്ഷെ നമുക്കതിൽ ഫ്ലിപ്കാർട്ടിൽ 40% ഡിസ്കൗണ്ടോടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.